ഒരു ക്യാൻവാസിൽ വരച്ചിട്ട ചിത്രം പോലെ മനോഹരമായ ഒരു പ്രദേശം. പുതിയ യുഗത്തിൻ്റെ കടന്നുകയറ്റങ്ങളില്ലാതെ പഴയകാല ഓർമ്മകളിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്ന മനോഹരമായ അരുവിയും അതിൽ ചെറിയ ചെറിയ തട്ടുകളായി ഒഴുകുന്ന വെള്ളച്ചാട്ടങ്ങളും. ഈ ഭൂപ്രദേശത്തിൻ്റെ ഭംഗി ആസ്വദിക്കുവാനാണ് നേച്ചർ പാത്ത് ഇന്ന് എത്തി നിൽക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ പൊന്മുടിയിലെ എസ്റ്റേറ്റ് വാട്ടർഫാൾസിലേക്ക്. ഞങ്ങൾ പൊന്മുടി എപ്പിസോഡിൽ പരിചയപ്പെടുത്തിയ സൂചിക്കൽ പാറ താണ്ടിയാണ് ഇവിടേക്ക് എത്തേണ്ടത്. കമ്പിമൂട് എന്ന സ്ഥലത്തിൽ നിന്നും വലത്തോട്ട് തിരിഞ്ഞ് ഏകദേശം 1.5 കിലോമീറ്റർ സഞ്ചരിക്കുമ്പോൾ ഇവിടേക്ക് എത്താനാകും. മനോഹരമായ സൂചിക്കൽ പാറയുടെ ഭംഗി ആസ്വദിച്ച് മുന്നോട്ട് പോകുമ്പോൾ ചെറിയ നീർച്ചാലുകൾ കാണാനാകും. ഇവ അപ്പർ സാനിറ്റോറിയത്തിൽ നിന്നും ഉത്ഭവിക്കുന്നവയാണ്. ഈ ഉറവകൾ അരുവികളായി മാറി എസ്റ്റേറ്റ് വെള്ളച്ചാട്ടം താണ്ടി ശങ്കിലിയാറിൽ ലയിച്ച് കുളത്തൂപ്പുഴ വഴി കല്ലടയാറിൻ്റെ ഭാഗമാകുന്നു. പൊന്മുടി എസ്റ്റേറ്റിലെ ടീ ഫാക്ടറിക്ക് പുറകിലാണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇതിന് എസ്റ്റേറ്റ് വാട്ടർഫാൾസ് എന്ന പേര് ലഭിച്ചത്. നേരത്തെ നമ്മൾ കണ്ട അരുവികൾ ടീ ഫാക്ടറിക്ക് പുറകിലായി ഈ കാണുന്ന ഭാഗത്തെത്തി ചെറിയ ചെറിയ തട്ടുകളായി ഒഴുകുന്നു. വെള്ളത്തിൻ്റെ കുത്തൊഴുക്കോ മാലിന്യ കൂമ്പാരമോ ഇല്ലാത്ത സുന്ദരമായൊരു പ്രദേശം. കണ്ണിന് കുളിർമയും മനസ്സിന് ശാന്തതയും ലഭിക്കുന്ന ഒരിടമാണ് ഇത്. പൊന്മുടിയിലെ ടീ എസ്റ്റേറ്റുകളിലെ കുട്ടികൾക്ക് വേണ്ടിയുള്ള സ്കൂളിലേക്കും അവരുടെ ലയങ്ങളിലേക്കും പോകുവാനായി നിർമ്മിച്ച ഈ പാലം കടന്നു വേണം നമുക്ക് മുമ്പോട്ട് പോകുവാൻ. പഴയ പാലം ഉരുൾപൊട്ടലിൽ ഒലിച്ചുപോയി. അതിനുശേഷം നിർമ്മിച്ച ഈ പാലത്തിന് ഏകദേശം 30 വർഷത്തെ പഴക്കമുണ്ട്. ഈ സ്കൂളിൽ പണ്ട് 500-ലധികം കുട്ടികളുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ 100ഓളം കുട്ടികൾ മാത്രമാണ് ഇവിടെയുള്ളത്. പുതുക്കാട്, ഇൻവർക്കാട്, കമ്പിമൂട് തുടങ്ങിയ എസ്റ്റേറ്റുകളിലെ കുട്ടികളാണ് കൂടുതലായി ഇവിടെ പഠിക്കുന്നത്. വന്യമൃഗങ്ങൾ സ്ഥിരമായി എത്തുന്ന സ്ഥലമായതിനാൽ സ്കൂൾ നവീകരിച്ച് ചുറ്റുമതിൽ നിർമ്മിച്ചിട്ടുണ്ട്. ബ്രിട്ടീഷുകാർ നിർമ്മിച്ച പഴയ ലയങ്ങളുടെ ശേഷിപ്പുകളും ഇവിടെ കാണാനാകും. എസ്റ്റേറ്റ് വെള്ളച്ചാട്ടത്തിൻ്റെ അഴക് ആസ്വദിച്ച് ഞങ്ങൾ അല്പം മുമ്പോട്ട് പോയി. വെള്ളം തട്ടുകളായി ഒഴുകുന്ന കാഴ്ച മനം മയക്കുന്നു. പ്രകൃതിയിലെ ഈ മനോഹര ദൃശ്യങ്ങൾ എത്ര കാലം ഉണ്ടാകുമെന്ന് ഉറപ്പില്ല. എന്നാലും നമുക്ക് ഇതിനെ സംരക്ഷിക്കാം. മലിനമാക്കാതെ ഇവിടുത്തെ ജനങ്ങളുടെ സ്വൈര്യ ജീവിതത്തിന് വെല്ലുവിളിയാകാതെ ഈ മനോഹര ദൃശ്യങ്ങൾ ആസ്വദിച്ച് മടങ്ങുക. ഞങ്ങളും അത്തരത്തിൽ ഇവിടുത്തെ ഭംഗി ആസ്വദിച്ച് മടങ്ങുകയാണ്. അടുത്ത എപ്പിസോഡിൽ മറ്റൊരു സ്ഥലത്തിൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.